അപ്പൊ ഇത് ബയോഗ്യാസ് അല്ല, ബയോഗ്യാസ് പ്ലാന്റ്. ഇനി അടുത്തത് പോർക്ക്. അപ്പൊ പിഗ് ഫാം ഒന്ന് കാണിച്ചു തന്നെ. ഓ, പന്നികളൊക്കെ കിടന്ന് ഉറങ്ങണല്ലോ. ഇതിപ്പോ എത്ര പന്നികളുണ്ട്? 200 പന്നികളുണ്ട്. 200 പന്നി. അപ്പൊ ഇതിന്റെ എങ്ങനെ നിനക്ക് ബ്രീഡിനെ മേടിക്കാൻ കിട്ടോ? കുട്ടികളെ മേടിക്കുകയാണ് ചെയ്യണത്. ചെറിയ കുട്ടികളെ ബ്രീഡിങ് ചെയ്യണില്ല നമ്മളിവിടെ. കുട്ടികളെ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കി കൊടുക്കണം. അപ്പൊ ഒരു കുട്ടിക്ക് എത്ര പൈസ വരും? ഏകദേശം ഒരു 4500 രൂപയോളം വരും ഒരു കുട്ടിക്ക് ഇവിടെ എത്തുമ്പോൾ. ഒരു കുട്ടിക്ക് 4500 രൂപ. അപ്പൊ കേരളത്തിൽ നിന്നല്ലേ അത് പറഞ്ഞത്? കേരളത്തിൽ നിന്ന് തന്നെ. കേരളത്തിലെ ഫാമുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ കുട്ടികളെ എടുക്കണത്. ഒരു കുട്ടീനെ കൊണ്ടുവരുമ്പോ അപ്പൊ എത്ര കിലോ ഉണ്ടാവും അത്? അതൊരു 15 കിലോ വെയിറ്റ് ആണ് ഒരു കുട്ടീനെ കൊണ്ടുവരുന്നത്. 15 കിലോ ഉള്ള കുട്ടി ഇവിടെ എത്തുമ്പോ 4500 രൂപ. 8 തൊട്ട് 10 മാസം വരെ വളർത്തിയിട്ട് വേണം ഇത് വിൽക്കാനായിട്ട്. 10 മാസം ഇപ്പൊ വളർത്തുമ്പോ അതിന് തീറ്റ എന്താ കൊടുക്കുക? തീറ്റ ഇതിന് ഹോട്ടലിലെ ഫുഡ് വേസ്റ്റ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഫുഡ് വേസ്റ്റ് അത് പറഞ്ഞപ്പോഴാണ് ചെലവില്ല എന്നുള്ളത് ഒരു വലിയ കാര്യം. അതെ, അതായത് ഹോട്ടലിലത്തെ ഫുഡ് വേസ്റ്റ് അതെടുക്കാൻ ആൾക്കാരുണ്ടോ? പണിക്കാരുണ്ടാവും. പിന്നെ ഞങ്ങള് ഒരാൾ എന്തായാലും വണ്ടിയിൽ പോകും അല്ലേ? അപ്പൊ 3-ൽ ഒരാൾ എന്തായാലും മാറി വണ്ടിയിൽ പോകും. അപ്പൊ അവിടുന്ന് ഹോട്ടലിൽ നിന്നും ഒരു നിശ്ചിത തുക കിട്ടും, അല്ലെങ്കിൽ ഫുഡ്? ഇല്ല, ഹോട്ടലിൽ നിന്ന് നമ്മൾ അങ്ങനെ പൈസ മേടിക്കില്ല. ഫുഡ് കിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ കാര്യം വെച്ചാൽ അവർക്ക് ആ വേസ്റ്റ് അവിടെ നിന്ന് പോയി കിട്ടും എന്നുള്ളതാണ്. നമുക്ക് ഇത് പന്നിക്ക് വേറൊരു തീറ്റയില്ല, വേറെ ഒന്നും കൊടുക്കാറില്ല. നമ്മളതുപോലെ തന്നെ പന്നിക്ക് വേറെ കാര്യം ഇവിടെ നമ്മൾ ചെയ്യണത് രാത്രിയാണ് ഫുഡ് കൊടുക്കുക. അതല്ലേ? ഇപ്പൊ രാത്രി ഒരു 10:30 ആകുമ്പോൾ നമ്മുടെ വണ്ടി വന്നു കഴിഞ്ഞാൽ രാത്രി തന്നെ തീറ്റിട്ട് കൊടുക്കും. നേരം വെളുക്കുമ്പോഴേക്കും രാത്രിയാണ് പ്രധാനമായിട്ട് ഇവരുടെ ഫുഡ് തീറ്റ. നേരം വെളുത്തു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് ഇവര് ഇതേപോലെ ഭംഗിയായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. ഒരു പകലൊരു 3 തവണയെങ്കിലും കഴുകും. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടായിട്ട് ഒരു 3 തവണ കഴുകും. അപ്പൊ ഒരു ചെറിയ തണുപ്പ് കിട്ടുകയും ചെയ്യും. പിന്നെ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. വെട്രിഫൈഡ് ടൈലാണ് നമ്മൾ ഈ കൂട്ടിലൊക്കെ താഴെ ഇട്ടിട്ടുള്ളത്. സ്ക്രാച്ച് ചെയ്തിട്ടിരിക്കുകയാണ്. കാല് സ്ലിപ്പ് ആവാതിരിക്കാനാണ് നമ്മൾ ഈ സ്ക്രാച്ച് ചെയ്തിട്ടുള്ളത്. പകല് ശല്യമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവര് സുഖമായിട്ട് ഇതുപോലെ കിടന്നുറങ്ങിക്കോളും. അതല്ലേ? അപ്പൊ യാതൊരു സ്മെല്ലോ അല്ലെങ്കിൽ ഇതിലിപ്പോ എത്ര റൂമുകളുണ്ട്? 4 റൂം അല്ലേ? ഇതിലിപ്പോ 4 വലിയ കള്ളികളാണ്. അതില് കുറച്ചൊരു 30 എണ്ണം വെച്ചൊക്കെ ഒരു കൂട്ടിലുണ്ട്. ഒരു കൂട്ടിൽ 30 പന്നി വെച്ചിട്ട് 10 മാസം വളർത്തും. പണിയുണ്ട്, നല്ല പണി. പണിയുണ്ടെങ്കിൽ ഒരു സന്തോഷമുള്ള പണിയല്ലേ, വീട്ടിൽ തന്നെ പണിയല്ലേ. അപ്പൊ ഇതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ആൾക്കാർക്ക് വേസ്റ്റിന്റെ? കാരണം നമ്മള് ഏറ്റവും നല്ല രീതിയിൽ ഒരു തരി സ്മെല്ല് പോലും ഇല്ലാതെ ഇപ്പൊ നമുക്കിപ്പോ ഈ കൂട്ട് കണ്ടല്ലോ, കൂട്ടിലൊരു തരി വേസ്റ്റ് ഇല്ല. നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴേ അറിയാൻ പറ്റും നമ്മുടെ വീട് പോലെ ക്ലീൻ ആണ്. ക്ലീൻ ആയിട്ട് തന്നെയാണ് നമ്മൾ നോക്കണം. അതുകൊണ്ട് തന്നെ ഒരു സ്മെല്ല്. അപ്പൊ പ്രേക്ഷകർ ശ്രദ്ധിക്കണം, അതായത് പന്നീനെ വളർത്തിയാൽ മാത്രം പോരാ, അതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ തീർച്ചയായിട്ടും കംപ്ലൈന്റ് ഉള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. മീനുണ്ടോ ഇതില്? ആരും വരുന്നില്ലല്ലോ. അതെ. ഇത് എന്ത് മീനത്? ഇത് പിലോപ്പി തന്നെയാണ് കൂടുതലും. പിന്നെ കാർപ്പ് ഒരു 2 മീനുണ്ട്. ഇപ്പൊ ഇത്രയും വലിപ്പമുള്ള കുളത്തില് എന്തോരം മീൻ വരെ നമുക്ക് വളർത്താം? 50 മീനൊക്കെ ഉണ്ടാവില്ലേ? 50 മീൻ ഉണ്ടല്ലേ? അപ്പൊ ഇതിന്റെ മത്സ്യക്കുഞ്ഞുങ്ങളെ മേടിച്ചോണ്ടരും? അല്ല, നമ്മള് കുളത്തിൽ നിന്ന് പിടിച്ചതാണ്. വലിയ കുളം ഉണ്ടല്ലോ, പൈപ്പിൽ നിന്ന് വെള്ളം പുറത്തേക്ക് കളയും. ഒരു പൈപ്പ് ഇട്ടിട്ട് ചെടിക്ക് നനയ്ക്കാനാണ് നമ്മള്. ഒരു പൈപ്പ് ഇട്ടിട്ട് ചെടിക്ക് നനയ്ക്കും, ഒരു പൈപ്പ് കൊണ്ട് നമ്മള് ഇതാക്കും. അപ്പൊ ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ. കാരണം ഈ കുളം ചെറിയൊരു കുളം ഉണ്ടാക്കുക, ആ കുളത്തിൽ നിന്ന് വെള്ളം പഴയ വെള്ളത്തിൽ ചെടികൾക്ക് നനയ്ക്കുക, പുതിയ വെള്ളം ഇതിലേക്ക്. അപ്പോൾ നമുക്ക് എന്താ വേനൽക്കാലത്തും വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല, പക്ഷെ മീൻ വളർത്തുകയും ചെയ്യാം അല്ലേ? ഇത് നല്ല ഐഡിയ ആണ്. അപ്പോൾ ഇത്രയും മീനുണ്ടാവും, ഒരു 50 മീൻ അല്ലേ? കുറച്ചുകൂടി മീൻ തീറ്റയ്ക്ക് തിന്നേണ്ട മീനുകൾ. ഇനി മീൻ വളർത്തുന്നുണ്ട്. പിലോപ്പിനെയാണ് മെയിനായിട്ട് വളർത്തുന്നത്. അതല്ലേ? കുളം കാണാം. എത്ര വലിയ കുളം അത്? അതൊരു 20 സെന്റ് സ്ഥലമാണ് ആ കുളം നിൽക്കുന്നത്. 20 സെന്റ് സ്ഥലത്തിൽ കുളം, അതിൽ മീൻ വളർത്തുന്നുണ്ട്. അപ്പൊ മീൻ നീ പുറത്തേക്ക് വിൽക്കുന്നുണ്ടോ? മീൻ സാധാരണ അങ്ങനെ സ്ഥിരം പിടിച്ച് വിൽക്കാറൊന്നുമില്ല. പക്ഷെ ആർക്കെങ്കിലും ഒക്കെ ചൂണ്ടയിടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം, ചൂണ്ടയിട്ട് മീൻ പിടിക്കാം, പൈസ തന്നിട്ട് മീൻ കൊണ്ടുപോവാം. അപ്പൊ ചൂണ്ടിടാ, മീനെ പിടിക്കുക, കിട്ടണ മീനിന്റെ വെയിറ്റ് നോക്കിയിട്ട് അതിന്റെ പൈസ എന്ത് മീനായാലും. പിലോപ്പിയാണ് മെയിൻ ആയിട്ടുള്ളത്. മെയിനായിട്ട് പിലോപ്പിയ കുളത്തിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് ചൂണ്ടിട്ടിട്ട് കിട്ടുന്ന മീനിന്റെ വെയിറ്റിനുള്ള പൈസ ബിജുവിന് കൊടുത്തിട്ട് പോവാം. നല്ല ഐഡിയ.
നമുക്കൊരു 2 ഏക്കറാണ് നമ്മളുടെ നെൽകൃഷി എന്ന് പറയാനുള്ളത്. അതെല്ലേ, 2 ഏക്കർ നെൽകൃഷി. അത് നമ്മുടെ ഈ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്നതായതുകൊണ്ട് നമുക്ക് നോക്കാനും കൃഷി ചെയ്യാനൊക്കെ കുറെ കൂടെ സൗകര്യമാണ്. അതേ പയറൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. മരുന്നൊന്നും അടിക്കണല്ലേ, എന്നാലും ഒരു പുഴുക്കൊത്ത് പോലും ഇല്ല ഇതിന് അല്ലേ? മരുന്നടിക്കാറില്ല നമ്മള്. അതൊരു പക്ഷെ ഈ മറ്റു ചെടികളും എല്ലാം കൂടെ ഒരു കാട് പോലെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാവാം നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ഒരു പക്ഷെ കൂടുതലും ഈ കീടങ്ങളൊക്കെ കാണാറില്ലെന്ന് തോന്നുന്നു. ഇതിലിപ്പോ കീടൊന്നും കാണുന്നില്ല, കീടങ്ങൾ കാണാറില്ല. നമ്മള് മരുന്നടിക്കാറൊന്നുമില്ല ഇതില്. നമ്മളെ വല്ല വീട്ടിൽ കൊണ്ടുപോയിട്ടേ മുളപ്പിക്കാം വിത്ത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ഫീലാണ്. കാരണം നല്ല തണുപ്പുണ്ട്, ശരിക്കും ഒരു ചെറിയ കാട്ടിൽ വന്ന പോലെ അല്ലേ? വലിയ ജാതി മരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കല്ലേ? ജാതി മരവും ഇങ്ങനെ പല മരങ്ങളും നിൽക്കുമ്പോൾ നമുക്കത് ശരിക്കും ആസ്വദിച്ചിട്ട് ഒരു നല്ലൊരു ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറും കൂളാണ്, ശരിക്കും നല്ല കൂളാണ് കേട്ടോ ഇവിടെ. അപ്പൊ അത് ഒരു നല്ലൊരു സംഭവം. ചൂടുകാലായാലും ഇവിടെ വന്നിരിക്കാനായിട്ട് ഒരു പ്രത്യേക സുഖം അതല്ലേ, ചെറിയൊരു തണുത്ത കാറ്റും പിന്നെ മരങ്ങളുടെ തണലും കൂടെ ആവുമ്പോ ഒരു. അപ്പൊ സത്യമായി നമ്മൾ വീട്ടിലെ മരങ്ങളൊന്നും അധികം വെട്ടിക്കളയാണ്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു തണുപ്പ് കിട്ടും അല്ലേ? തീർച്ചയായിട്ടും. ഇപ്പൊ പക്ഷെ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് മുറ്റത്തൊക്കെ കോൺക്രീറ്റ് ടൈലിടുന്നതല്ലേ സ്റ്റൈല്. പക്ഷെ അത് ഓരോൾക്കാരുടെ രീതി. പക്ഷെ ഇതും നമുക്ക് പരീക്ഷിക്കാം, പല ആൾക്കാരും പരീക്ഷിച്ചിട്ടുണ്ട് ഇവിടെ, അവർക്കൊക്കെ അറിയാം. പക്ഷെ ഇത് നല്ലൊരു സംഭവം തന്നെയാണ്. നമ്മളുടെ കയ്യിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒരുപാടുണ്ട്. ഇത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരുപാട് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് അത്യാവശ്യം പുറത്തുനിന്ന് മേടിക്കാതെ ഫ്രൂട്ട്സ് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാവുന്ന രീതിയിലൊക്കെ നമ്മൾ കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതും ശ്രദ്ധിക്കണം കേട്ടോ, കാരണം പുറത്തുനിന്ന് ഫ്രൂട്ട്സും മേടിക്കില്ല, അതും വീട്ടിലുണ്ടാക്കി കഴിക്കും. പേരക്കയും റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ അങ്ങനെയുള്ള മരങ്ങൾ. റംബൂട്ടാനും പേരക്കയും പിന്നെ മാംഗോസ്റ്റിൻ ഉണ്ട്, പിന്നെ മൂസമ്പി ഉണ്ട്, അങ്ങനെ കുറെ ഉണ്ട്. കുറച്ച് ജാതി മരം. പിന്നെ ഇത് ഇവിടെ ബാക്കിലുള്ളത് കശുമാങ്ങ ചമ്പ എന്ന് പറയുന്നത് ഏകദേശം ഒരു കശുമാങ്ങയുടെ വലിപ്പം തന്നെ ഉണ്ടാവും. അതുപോലെ ടേസ്റ്റും ഏകദേശം ഒക്കെ അതുപോലെ തന്നെയാണ്. ഇതിപ്പോ ഉണ്ടായി കഴിഞ്ഞുള്ളൂ. അപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ നമുക്ക് ആയിണ്ടായിരുന്നു. പിന്നെ ഇവിടെ മാംഗോസ്റ്റിൻ ഇവിടെ തന്നെ. ഇത് എന്തൊരു സാധനം? ഇത് പിസ്ത. പക്ഷെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു പിസ്ത അല്ല, പക്ഷെ എങ്കിലും കുറച്ച് ടേസ്റ്റ് ഉള്ള. ഇതപ്പോ എങ്ങനെ തിന്നത്? കുരു പൊട്ടിച്ചിട്ട് ഈ തൊണ്ട് പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഇത് പിസ്ത എന്ന് പറയല്ലേ എന്നാണ് പറയണത്. ഇതാണ് അതിന്റെ മരം. ഇതാണ് മരം. ഇത് മരം, പിസ്ത മരം. ഇത് ഈ കായ പൊളിഞ്ഞിട്ട് താഴെ വീണ് കിട്ടും.
പോർക്ക്